ഇത് കൂടാതെ ഇന്ന് IMA അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്സ് അവരുമായിട്ടും പ്രത്യേകമായിട്ടുള്ള ചർച്ച നടത്തുന്നുണ്ട്. ജില്ലയിലെ ജനപ്രതിനിധികളുമായിട്ടുള്ള ഒരു ആശയവിനിമയവും ഒരു ചർച്ചയും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല. ജാഗ്രതയോടുകൂടി ജില്ലയിൽ പൊതുവെ മാസ്ക് ഉൾപ്പെടെ ധരിക്കണമെന്നുള്ള കാര്യം ഇന്നലെ തന്നെ ആ ഒരു സന്ദേശം പോയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പൊതുവെ ഇതാണ് പറയാനുള്ളത്. ഹൈ റിസ്കിൽ രോഗലക്ഷണങ്ങൾ വാസ്തവത്തിൽ ഇപ്പോൾ ആ രണ്ടുപേരാണ് ഉള്ളത്. ആ രണ്ടുപേരുടെ സാമ്പിൾ എടുത്തു, എടുത്ത പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അതെ, കുട്ടികൾ രണ്ടുപേർ, എപ്പിഡമോളജിക്കൽ ലിങ്കുള്ള, അതായത് ഹൈ റിസ്കിൽ പെട്ട രണ്ടുപേരാണ് ഉള്ളത്. അതിൽ പക്ഷെ ഒരാൾക്ക് വൈറൽ ഫീവർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇല്ല, 12 മണിയാകുമ്പോഴേക്കും മോണോക്ലോണൽ ആന്റിബോഡി എത്തും. നമ്മൾ ഇന്നലെ തന്നെ ഇതിന്റെ ഒരു ഏകദേശം ഒരു അസംഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു ഫൈനൽ നിലയിലേക്ക് പറയുന്നത്തെ കൂടി ഫീൽഡ് വിസിറ്റ്സിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമുക്കത് പറയാനായിട്ട് കഴിയുക. അപ്പോ ഈ കുട്ടി ഇതിന് മുൻപുള്ള, അതായത് 10-ാം തീയതിയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിന് മുൻപുള്ള ഒരു കൃത്യ സമയം, ഒരു ജൂലൈ ആദ്യ ആഴ്ച, കുറച്ചുകൂടി മുൻപിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ജൂണിന്റെ ഒരു അവസാന ആഴ്ചയും എന്നുള്ള നിലയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ നിലയിൽ സൂക്ഷ്മമായി അവൻ സഞ്ചരിച്ച ഇടങ്ങൾ, അവൻ്റെ കൂട്ടുകാരിൽ നിന്ന്, വീട്ടുകാരിൽ നിന്ന് ഒക്കെ തന്നെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ ഈ ഒരു ഘട്ടം അത് വളരെ ഏർലി ആയി പോകും, അതുകൊണ്ട് ഇപ്പോൾ അത് പറയുന്നില്ല. അത് ശരിയാണോ എന്നുള്ളത് ഒന്നുകൂടി പരിശോധിച്ചതിന് ശേഷം മാത്രം നമുക്കത് പറയാവുന്നതാണ്. സമീപ ദിവസങ്ങളിലില്ല, ഈ പറഞ്ഞ സമയങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അല്ല, അങ്ങനെ പല പ്രചരണങ്ങളും ഉണ്ട്. പക്ഷെ അത് നമുക്കൊരു സ്ഥിരീകരണത്തിലേക്ക് അത് ഉണ്ടെന്നുള്ളതാണ് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ ഇന്ന് ഫീൽഡ് വിസിറ്റ്സും പിന്നെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിനോടുകൂടി അവരുടെ മാനസികാവസ്ഥകൾ കൂടി പരിഗണിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പൊ ആ രീതിയിൽ അത് സംസാരിച്ചിട്ട് നമുക്കൊരു ഫൈനൽ ഇതിലേക്ക് എത്താം. അതില് ഈ 246 പേരാണ് ഹൈ റിസ്കിലുള്ളത്. അതിൽ പൂർണ്ണമായി കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളുടെ കുടുംബങ്ങൾ ഇപ്പോൾ നിലവിൽ ക്വാറന്റൈനിലാണ് ഉള്ളത്. അല്ല, ഇത് സംബന്ധിച്ച് മലയാള മനോരമ ഇന്ന് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. ഒരു ഔട്ട്ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ ഇതിനെ നേരിടുമ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്ന്, അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ആ വാർത്തയിൽ അബദ്ധങ്ങളും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ കാണേണ്ടത് 2018 ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചതല്ല, അങ്ങ് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം ഒരു നമ്മൾ ഇങ്ങനെ ഒരു പകർച്ചവ്യാധിയെ നേരിടുമ്പോൾ അങ്ങനെയുള്ളത് ആരെങ്കിലും അങ്ങനെ ശ്രമിച്ചാലും അതിന് അപ്പോൾ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ എന്നോട് ചോദിച്ചതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പൊ 2018 നമുക്ക് നിപ്പ ഔട്ട്ബ്രേക്ക് ആദ്യമായിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിനുശേഷം ഒരു ഔട്ട്ബ്രേക്ക് എന്നുള്ള നിലയിൽ നമുക്കുണ്ടാകുന്നത് 2023. 2019, 2021 സിംഗിൾ കേസസ് ഉണ്ടായിരുന്നു. എറണാകുളത്ത് 2019, 2021 വീണ്ടും കോഴിക്കോട്, അത് സിംഗിൾ കേസസ് ആയിരുന്നു. ഔട്ട്ബ്രേക്ക് എന്നുള്ള നിലയിൽ ഒന്നിലധികം ആളുകളെ ബാധിച്ചത് 2018, അതിനുശേഷം 2023. 2023 എത്തിയപ്പോൾ ലോകത്ത് ഒരിടത്തും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ആ ഔട്ട്ബ്രേക്ക് സിംഗിൾ ഡിജിറ്റിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. കാരണം ഒരു ഔട്ട്ബ്രേക്ക് എക്സിസ്റ്റ് നിലനിൽക്കുമ്പോൾ തന്നെ ഇൻഡെക്സ് കേസ്, ആദ്യ കേസ് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം മരണനിരക്ക് 33%, നിപ്പായുടേത് 70% മുകളിലാണ്.
ഇപ്പോൾ പറയുന്ന ഈ വാർത്തയിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ചില രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ 2001 ഔട്ട് ബ്രേക്ക് ഉണ്ടായ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ അവിടെ 50 ഔട്ട് ബ്രേക്കുകളാണ് അതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം, ഈ വർഷം 2024 അവിടെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളം ചെയ്തത് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ കേരളം ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് നമുക്ക് സ്റ്റേറ്റിന് മാത്രമായിട്ട് ഇപ്പോൾ ഇപ്പോൾ തന്നെ അറിയാം, BSL Level 4 Lab, അതായത് ഈ പതോജൻ BSL Level 4 Lab മാത്രമേ ഡിക്ലെയർ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അവിടെയുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ അതിനുശേഷം നമ്മൾ സജ്ജീകരിച്ചു. ഇപ്പോൾ കഴിഞ്ഞ 2021 ശേഷം, 2021 നമ്മൾ ചെയ്ത ഒരു കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2023 നമ്മൾ അവിടെ തന്നെയാണ് എല്ലാ പരിശോധനകളും നടത്തിയത്. ഇന്നിപ്പോൾ അവിടെ ഇന്നലെ നമ്മൾ അവിടെ നമ്മുടെ സ്ഥിരീകരണം ആ ലാബിൽ നിന്നാണ് നമ്മൾ നടത്തിയത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി തോന്നക്കലിൽ നമ്മൾ ഈ സംവിധാനങ്ങൾ ഒരുക്കി. 82 വൈറസുകൾ അവിടെ പരിശോധിക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ഈ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡം അനുസരിച്ച് സ്റ്റേറ്റിന് മാത്രമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ സഹായം നമ്മൾ ഇതിനെ തേടി. അപ്പോൾ കാണേണ്ടത് ഇപ്പോൾ ഇന്ത്യ കേരളത്തിലുള്ളത് ബംഗ്ലാദേശി സ്ട്രെയിനാണ്. രണ്ട് തരത്തിലുള്ള സ്ട്രെയിനുകളാണ്. ഒന്ന് നിപ്പായിലുള്ളത്, നിപ്പ വൈറസിലുള്ളത്, മലേഷ്യൻ സ്ട്രെയിൻ. മലേഷ്യനിൽ അത് വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്ക് വന്ന്, പന്നികളിൽ നിന്ന് മനുഷ്യരിലേക്ക് എന്നുള്ള നിലയിൽ. പക്ഷേ ബംഗ്ലാദേശി സ്ട്രെയിനിൽ ഇതുവരെ ഒരിടത്തും ഇടയ്ക്കൊരു മറ്റൊരു മൃഗം ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടില്ല. അത് വവ്വാലുകളിൽ നിന്ന് നേരിട്ട്. ഇനി ബംഗ്ലാദേശിൽ CDC നേരിട്ടാണ്, അറ്റ്ലാന്റയിൽ USA അമേരിക്കൻ ഐക്യനാടുകളുടെ അവരുടെ ഈ കേന്ദ്രമായ സെന്റർ ഫോർ ഈ പകർച്ചവ്യാധികളുടെ സെന്റർ, അവരുടെ CDCയുടെ സെന്ററിൽ നിന്ന് നേരിട്ടാണ് ബംഗ്ലാദേശിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടെ നമ്മുടെ പനങ്കളിൽ നിന്നാണ്, അത് അവയിൽ നിന്നാണ് ഈ വൈറസ് ആളുകളിലേക്ക് പകരുന്നത് എന്നുള്ളത് ആണ് അനുമാനം. പക്ഷേ അതിൽ പോലും അതിൽ വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് അവരുടെ ഡേറ്റ് പാംസ് ആപ്പ് എന്നുള്ള പാനീയത്തിൽ നിന്ന് വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണ് നമ്മളുടെ ഒരു അനുമാനം, നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? മനുഷ്യരിൽ കണ്ടെത്തിയ വൈറസും വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസും ഒരേ വകഭേദമാണ് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ലോകത്തൊരിടത്തും മറ്റേത് ഇപ്പോൾ പഴങ്ങളിൽ ഈ വൈറസിന്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് കണ്ടെത്തിയിട്ടില്ല, ഒരിടത്തും കണ്ടെത്തിയിട്ടില്ല. ഓസ്ട്രേലിയയിൽ പോലും ഇതിന്റെ മറ്റൊരു വകഭേദമുള്ള ഓസ്ട്രേലിയയിൽ പോലും ഈ പഴങ്ങളിൽ ഈ വൈറസിന്റെ വകഭേദം കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ 2023 മുതൽ അതിനുള്ളൊരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.